രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിരത്തിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് പഠിക്കുന്നത് വസ്ത്രധാരണവും പൊതുരൂപവും. ഇന്നലെ എല്ലാവരും ഏകാദശി വ്രതമൊക്കെ എടുത്ത് പാരണയൊക്കെ വീട്ടി അതെ സന്തോഷമായിട്ടിരിക്കുകയാണ്. എല്ലാരും എടുത്തായിരുന്ന ഞാനും എടുത്തു. എല്ലാരും ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാരും എടുത്തെന്ന് അറിഞ്ഞൊരു സന്തോഷം. ഹരേ കൃഷ്ണ. ഏതെങ്കിലും കാരണവശാൽ ആർക്കെങ്കിലും എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ഏകാദശി മുതൽ എടുക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ വസ്ത്രധാരണവും പൊതുരൂപവും. അപ്പൊ നമ്മൾ ഓരോ തരം ഓരോ സംസ്കാരത്തിൽ ഓരോ പ്രത്യേക രീതിക്കാണ് വസ്ത്രം ധരിക്കുന്നത് അല്ലേ. ഇപ്പൊ അതിന് ഹിന്ദുക്കളെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക രീതിക്കായിരിക്കും സാരിയും അങ്ങനെയൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ മുണ്ടും വേഷ്ടിയും മുണ്ടും അല്ലെ. എന്താന്ന് പറയുന്നത് മുണ്ട് നേരിയത് അല്ലെ. അതാണ് കൂടുതൽ ഗൃഹസ്ഥര് കൂടുതൽ ഉപയോഗിക്കുന്നത്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ അത് അങ്ങനെ ആയിരിക്കും പോകുന്നത്. അല്ലെങ്കിൽ സാരി ഉടുത്തിട്ട് പോവും. പുരുഷന്മാര് ക്ഷേത്രത്തിൽ പോകുമ്പോ മുണ്ടും ഷർട്ടും ഒക്കെ ആയിരിക്കും ധരിക്കുന്നത് അല്ലേ. അതേസമയം നമുക്കറിയാം ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ അവര് സാരിയൊക്കെ തന്നെ അവരുടെ പ്രത്യേക ഡ്രസ്സ് എന്ന് പറയുന്നത് തച്ചെടുക്കുന്ന ഒരു തരത്തിലല്ലേ. അവരുടെ ഒരു ശരിക്കുള്ള ക്രിസ്ത്യൻ ഡ്രസ്സ് എന്ന് പറയുന്നത്. മുസ്ലിങ്ങളാണെങ്കിലും വേറൊരു തരത്തിലാണ് അല്ലേ. അപ്പൊ മുസ്ലിങ്ങളിൽ തന്നെ പല വിഭാഗം പലതരത്തിൽ ഡ്രസ്സ് ചെയ്യും. എന്തായാലും അവര് ചിലര് ശരീരം മുഴുവൻ മറിഞ്ഞിട്ടുള്ള കറുത്ത വസ്ത്രം ധരിക്കും. ചിലര് സാരി ഉടുത്തിട്ട് പിന്നെ തലയൊക്കെ കവർ ചെയ്ത് അല്ലെ അങ്ങനെയൊക്കെ. അപ്പൊ എന്താണെങ്കിലും ഓരോ സംസ്കാരത്തിനും ഓരോ പ്രത്യേക രീതിയുണ്ട്. നമ്മുടെ വൈഷ്ണവ സംസ്കാരത്തിന് അതേപോലെ പ്രത്യേക രീതിക്കാണ് വസ്ത്രം ധരിക്കുന്നത്. പുരുഷന്മാർക്ക് അവരെന്താണ് വൈഷ്ണവ ധോത്തി അല്ലേ ഉണ്ടവർക്ക്. അതേപോലെ തന്നെ അവര് ഷർട്ട് എന്ന് പറയുമ്പോൾ കുർത്ത ആണ് ധരിക്കാറ്. പിന്നെ സ്ത്രീകൾ പൊതുവെ സാരി ഉടുക്കണമെന്നാണ്. പൊതുവെ സാരിയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ ശരീരമൊക്കെ നന്നായിട്ട് മറിഞ്ഞു കിടക്കുന്ന തരത്തില് ചുരിദാർ ധരിക്കാം. ഇപ്പൊ ഷോളും ഒക്കെ ഇടണം എന്നുള്ളതാണ്. ചുരിദാറൊക്കെ ധരിക്കുമ്പോൾ ഷോളും ഒക്കെ ഇടണം. അപ്പൊ അങ്ങനെയുള്ള ഒരു വസ്ത്രരീതിയാണ് വൈഷ്ണവ വസ്ത്രരീതി എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. ഒരു വൈഷ്ണവനെ പോലെ വസ്ത്രം ധരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ഭക്തന്റെ വസ്ത്രം ഭഗവാൻ കൃഷ്ണനെ ഓർമ്മിപ്പിക്കും വിധം ലളിതവും വൃത്തിയുള്ളതും വ്യതിരിക്തവുമായിരിക്കണം. ഇപ്പൊ മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ് വൈഷ്ണവര് അല്ലെ പുരുഷന്മാര് ധരിക്കുന്ന അവരുടെ ഡ്രസ്സ്, പ്രത്യേകിച്ച് സ്ത്രീകൾ സാരി. അപ്പൊ അത് ലളിതമായിരിക്കണം, വൃത്തിയുള്ളതായിരിക്കണം. എന്നുവെച്ചാൽ ഭഗവാന്റെ ശിഷ്യരാണ് അല്ലെങ്കിൽ പുത്രന്മാരാണ് ഭക്തരാണ് എന്ന് വിളിച്ചോതുന്ന തരത്തിലുള്ള ഡ്രസ്സായിരിക്കണം നമ്മൾ ധരിക്കേണ്ടത്. സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സായിരിക്കും. ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ ഒരുപാട് 10,000-10,000 ഒക്കെ കൊടുത്ത് വാങ്ങുന്ന ഡ്രസ്സൊന്നും ഉദ്ദേശിക്കുന്നില്ല. സാധാരണ ഡ്രസ്സ് വൃത്തിയായിരിക്കണം, നല്ലതായിട്ട് കഴുകി തേച്ച് എടുത്തതായിരിക്കണം എന്നുള്ളതാണ്. നമുക്ക് കണ്ട ഒരു മതിപ്പ് തോന്നണം അല്ലേ, അതാണ്. അല്ലാതെ അതില് ബോഡി ആയിട്ടുള്ള ഡ്രസ്സൊന്നല്ല ഉദ്ദേശിക്കുന്നത്. നല്ല വൃത്തിയായിട്ട് തേച്ച് ഒക്കെ എടുത്ത ഡ്രസ്സായിരിക്കണം, കഴുകി തേച്ചൊക്കെ എടുത്ത. ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് പ്രഭാത പരിപാടികൾ, ഉത്സവങ്ങൾ, ഞായറാഴ്ചകളില് ഭക്തരെ താഴെ പറയുന്ന വസ്ത്രം ധരിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പൊ ഇത്
ഗോപി ഡ്രസ്സാണ് അല്ലെ, ഗോപികമാര് ധരിക്കുന്ന ഡ്രസ്സാണ് ഇത്. അപ്പം ഇത് നല്ല ഇതാണ്, എല്ലായിടം കവർ ചെയ്തിട്ടുള്ള ഡ്രസ്സാണ് ഇത്. ഗോപി ഡ്രസ്സാണ് അല്ലേ. പിന്നെ സ്ത്രീകളുടെ ഡ്രസ്സിന് സാരി എടുത്ത് തലയിലൊക്കെ കവർ ചെയ്ത്, പിന്നെ ഇതാണ് പുരുഷന്മാരുടെ ഡ്രസ്സ്. അവരുടെ വൈഷ്ണവ മുണ്ടാണ് അല്ലേ ഉടുത്തിരിക്കുന്നത്, തട്ടുടുത്തിട്ടുള്ള മുണ്ടാണ്. പിന്നെ കുർത്തയും പിന്നെ ഒരു മേൽമുണ്ട് ഒക്കെ ധരിച്ചിരിക്കുന്നു. കയ്യിലെപ്പോഴും ഏത് കാണും, ജപ ബാഗ് കാണും അല്ലേ. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതാണ് ശരിയായിട്ടുള്ള വസ്ത്രധാരണ രീതി. ഇതാണ് പൊതുവെ ഉത്സവങ്ങൾ ആഘോഷ സമയത്ത് അവർ വസ്ത്രം ധരിച്ചിരിക്കുന്നതാണ്. ഇതാണ് സിമ്പിളാണ് ഇത്. ഡ്രസ്സ് വലിയ വിലപിടിപ്പുള്ള ഡ്രസ്സല്ല. ഇത് രാജസ്ഥാനികളാണെന്ന് തോന്നണം അല്ലേ. അപ്പൊ അവരുടെ ശരീരം മുഴുവൻ മറിഞ്ഞു കിടക്കണം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പിന്നെ ഇതാണ് ഷോളും ഒക്കെ ഇട്ടിട്ട് തലയൊക്കെ മറിച്ച് അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. ഞാനും മുമ്പ് അങ്ങനെ ഇടുമായിരുന്നു. പിന്നെ ഇച്ചിരി നമുക്കൊരു റിലാക്സേഷൻ തന്നു പ്രഭു, നാമനിഷ്ഠ പ്രഭു. തല ഇങ്ങനെ മറച്ചിരിക്കണമെന്നില്ല എന്നുള്ളതുണ്ട്. അത് ഉഷ്ണകാലം ആകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാകും അല്ലേ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ. നമ്മൾ പക്ഷെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ തല കവർ ചെയ്ത് ആണ് പോകാനുള്ളത്. ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ ഉഷ്ണകാലമൊക്കെ നമുക്ക് ഉഷ്ണമാണല്ലോ കൂടുതൽ, അതുകൊണ്ടാണ് നമുക്ക് തല മറയ്ക്കണമെന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ ചില മാതാജിമാരിപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ അടച്ചിരിക്കുമ്പോൾ ഐശ്വര്യ മാതാജിയൊക്കെ, വേദപ്രിയ മാതാജി, അവരൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുക. എന്ന് വെച്ചാൽ അവര് ഒരുപാട് വർഷമായിട്ട് അതങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പിന്നെ അവർക്ക് മാറ്റാൻ പറ്റുന്നില്ലായിരിക്കണം. അപ്പൊ അതൊരു ശീലമായിപ്പോയി. അപ്പൊ ഞാനും മുമ്പ് അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഈ നമ്മൾ റൂം അടച്ചിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ചൂടാണ്. അപ്പൊ അതുകൊണ്ടാണ് മാറ്റിയത്. അപ്പൊ ഇതാണ് അവരുടെ കുർത്ത, പുരുഷന്മാരിടുന്ന കുർത്ത, പൈജാമ. ഇത് പിന്നെ പൈജാമ ഇടും, പക്ഷെ മറ്റേ മുണ്ട് മടക്കി കൊടുക്കും അല്ലേ. ഇത് സങ്കീർത്തനത്തിന് പോകുമ്പോ അവര് ധരിച്ചിരിക്കുന്ന ഡ്രസ്സാണ്. അപ്പൊ ഇത് രണ്ട് നിറം കാണുന്നു. ഇപ്പൊ ഇവിടെ മാതാജിമാരെല്ലാം കണ്ടില്ലേ, അവര് ഇതാണ് ചുരിദാർ അല്ലെ, പൈജാമ ഇട്ടിരിക്കുന്നു, പക്ഷെ എല്ലാം ഷാളൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇത് ഏതാണ്, വിവാഹം കഴിക്കാത്ത ബ്രഹ്മചാരികളാണ് ഈ നിറത്തിലുള്ള ഡ്രസ്സ് ധരിക്കുന്നത്. അവര് ഒരിക്കലും വിവാഹം കഴിക്കത്തില്ല. ഇത് ഗൃഹസ്ഥരായിട്ടുള്ള ഭക്തരാണ് വെള്ള ഡ്രസ്സ് ധരിച്ചിരിക്കുന്നത്. കാവി ഡ്രസ്സ് ധരിച്ചിരിക്കുന്നത് ബ്രഹ്മചാരികളാണ്. അപ്പൊ ചിലപ്പോ ഇനി ഏതാണ് ഗാർഹസ്ഥ്യം സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയുള്ള ഏതാണ്. അപ്പൊ ഒരിക്കലും വിവാഹം കഴിക്കാത്ത ബ്രഹ്മചാരികൾ സ്ഥിരമായിട്ട് ഈ തരം ഡ്രസ്സാണ് ധരിക്കുക. അപ്പൊ ധോത്തിയും കുർത്തയുമാണ് പുരുഷന്മാരുടെ. ഇപ്പൊ വസ്ത്രത്തെ കുറിച്ച് ഒരു ധാരണ കിട്ടിയിട്ടുണ്ടായിരിക്കും. ധോത്തിയും കുർത്തയുമാണ് പുരുഷന്മാര്. സ്ത്രീകള് സാരി. ദൈവങ്ങളുടെയും സന്യാസിമാരുടെയും സാന്നിധ്യത്തിലെങ്കിലും തല പറയാ, കേൾക്കാൻ പറ്റുന്നില്ല. ആണോ? ഹരേ കൃഷ്ണ. നോക്കട്ടെ. ഹരേ കൃഷ്ണ. അപ്പൊ സ്ത്രീകൾ സാരി, ഹരേ കൃഷ്ണ, സ്ത്രീകൾ സാരി ധരിക്കണമെന്നാണ്. അപ്പൊ സാരി എന്താണ്, ഇപ്പൊ ഞാൻ ധരിച്ചിരിക്കുന്ന പോലെ സാരി ധരിച്ചാലും മതി. പക്ഷെ നമ്മൾ ക്ഷേത്രത്തില് സന്യാസിമാരുടെ അടുത്ത് പോകുമ്പോൾ എന്ത് ചെയ്യണം, തല മറയ്ക്കണം, ഉറപ്പായിട്ടും തല മറയ്ക്കണം എന്നാണ്. ധോത്തി, കുർത്ത, സാരി എന്നിവയ്ക്കാണ് ആദ്യം മുൻഗണന. എന്നിരുന്നാലും ഇവ ധരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് സൗകര്യപ്രദവും ശരീരത്തെ മാന്യമായി മറിക്കുന്നതും ഇറുകിയതല്ലാത്തതുമായ വസ്ത്രം ധരിക്കാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രങ്ങൾ ലളിതവും അമിതമായ ഫാഷനോ ആഡംബരം നിറഞ്ഞതോ ആയിരിക്കരുത്. എന്നിരുന്നാലും വസ്ത്രങ്ങൾ അവതരണീയവും വൃത്തിയുള്ളതും ആയിരിക്കണം. പെർഫ്യൂമുകൾ, വിവിധ രൂപത്തിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളും മേക്കപ്പുകളും പോലുള്ള അനാവശ്യ വസ്തുക്കളും ഒഴിവാക്കുന്നത് മികച്ചതായിരിക്കും.
സസ്യാഹാരികൾക്ക് അനുയോജ്യമായിട്ടുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് ഇപ്പൊ സാരി അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചുരിദാർ അല്ലെ, അല്ലെങ്കിൽ നമ്മളിപ്പോ എന്താണ് പറയുന്ന പെൺകുട്ടികളൊക്കെ ധരിക്കുന്നത് കുർത്ത തന്നെ അല്ലെ. അപ്പൊ അതാണ് ധരിക്കുന്നത് എന്ന് വെച്ചാൽ എന്നിട്ട് ഷോളും ഇടണമെന്നുള്ളതാണ്. സാധാരണ അവര് എന്താണ് ബോട്ടവും ടോപ്പും ധരിച്ച് ഷോൾ ഇടാറില്ല അല്ലെ ഇപ്പോഴും. അതാണ് ഇപ്പോഴത്തെ ഫാഷൻ. അല്ലെങ്കിൽ അവർ ഒരു സൈഡിൽ ഇട്ടേക്കാം. അങ്ങനെ പാടില്ല, രണ്ട് സൈഡിൽ ഇടണം. അമ്പലത്തിൽ കയറുമ്പോൾ തലയും കൂടെ കവർ ചെയ്ത് തരത്തിൽ ഇടണം എന്നുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് ഏതാണ് ജീൻസ്, പിന്നെ ഷോർട്സ് അങ്ങനെയൊക്കെ ഇടില്ലേ കുട്ടികള്. മുതിർന്നവരും കുട്ടികളും ഒക്കെ ഇടാം. നമ്മളെല്ലാവരും യൂറോപ്യൻസിനെ അനുകരിച്ചുള്ള ഡ്രസ്സാണ് ഇപ്പൊ ഇടുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഡ്രസ്സ് ഉപേക്ഷിക്കണമെന്നാണ് പറയുന്നത്. നമുക്ക് ഉഷ്ണകാലഘട്ടത്തില് പുറത്തു പോകുമ്പോൾ ഏതാണ് കോട്ടൺ ഡ്രസ്സുകൾ ഇടാം. ചുരിദാറാണെങ്കിലും സാരി ആണെങ്കിലും ഒക്കെ കോട്ടൺ ധരിക്കാം. പുറത്തു പോകുമ്പോൾ ചൂട് കാലഘട്ടത്തിലൊക്കെ അമ്പലത്തിലും ഒക്കെ പോകുമ്പോൾ അങ്ങനെ ധരിക്കാം. ചൂടെന്ന് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഷോർട്ട്സും അതേപോലെ ഷോർട്ടായിട്ടുള്ള പിന്നെ ഏതാണ് ജീൻസും പിന്നെ ടോപ്പും ഒക്കെ ഇടുന്നത്. അപ്പൊ എല്ലാവരും എന്താണ് എക്സ്പോസ് ചെയ്തിരിക്കും അല്ലെ. അത് നമുക്കറിയാതൊക്കെ കൂടുതൽ പുരുഷന്മാരെ അട്രാക്ട് ചെയ്യുകയും ചെയ്യും. അപ്പൊ നമ്മളിവിടെ പുരുഷന്മാര് അല്ലെങ്കിൽ പുരുഷന്മാര് സ്ത്രീകളോ അട്രാക്ട് ചെയ്യാനല്ല നമ്മൾ വസ്ത്രം ധരിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നാണ് അല്ലെ. അപ്പൊ ഭൗതികമായിട്ടുള്ള ഉദ്ദേശ്യങ്ങളൊന്നും നമുക്കില്ലാത്തത് കൊണ്ട് നമ്മൾ അതിനനുസരിച്ചുള്ള വസ്ത്രധാരണം ധരിക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാ പറയുന്ന അമിതമായിട്ടുള്ള ഫാഷനോ ആഡംബരം നിറഞ്ഞതോ വേണ്ട. ഒരുപാട് രൂപയൊക്കെ ചെലവാക്കിയുള്ള വസ്ത്രങ്ങളൊന്നും വാങ്ങി ധരിക്കണ്ട. പക്ഷെ അവ അവതരണീയമായിരിക്കണം. മറ്റുള്ളവർ കണ്ടാല് കുഴപ്പമില്ല എന്ന് പറയുന്ന തരത്തിലുള്ളതായിരിക്കണം. നമ്മളെ കണ്ടാൽ തന്നെ ഒരു ഡിഗ്നിറ്റി തോന്നണം അല്ലെ. വസ്ത്രധാരണം കണ്ടാല് നമുക്കൊരു എല്ലാവരും നമ്മളെ പ്രശംസിക്കുന്ന തരത്തിലായിരിക്കണം. ആര് കണ്ടാലും കുഴപ്പമില്ല എന്ന് തോന്നുന്ന തരത്തിലായിരിക്കണം. പിന്നെ എന്താണ്, പെർഫ്യൂമുകള് ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്. നമ്മൾ വെളിയിൽ പോകുമ്പോ പലരും എന്താണ് പെർഫ്യൂംസ് അടിച്ചോണ്ട് പോകും അല്ലെ. അതിലൊക്കെ ആൽക്കഹോളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് അടങ്ങിയിരിക്കുമെന്നാണ്. അതുകൊണ്ടാണ് പെർഫ്യൂംസ് അടിക്കണ്ടെന്ന് പറയുന്നത്. അപ്പൊ പെർഫ്യൂം ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള നമ്മളെ സുഗന്ധം പരത്താനായിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ വൃത്തിയുള്ള കോട്ടൺ വസ്ത്രങ്ങളൊക്കെ ധരിക്കുമ്പോൾ നമുക്ക് പെർഫ്യൂമിന്റെ ആവശ്യമേ വരുന്നില്ല. വേർപ്പ് വരുമ്പോഴാണ് നമ്മൾ പെർഫ്യൂം അതിന്റെ വേർപ്പിന്റെ നാറ്റത്തെ ഓവർകം ചെയ്യാനാണ് പെർഫ്യൂം ധരിക്കുന്നത്. അപ്പോൾ അതേസമയം കോട്ടൺ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ധരിച്ചാല് ലൂസ് ആയിട്ടുള്ളത് അല്ലെ, അത്രയ്ക്ക് ടൈറ്റ് ഫിറ്റ് അല്ലാത്ത ഡ്രസ്സുകൾ ധരിച്ചാല് നമുക്ക് അത്രയ്ക്ക് വേർക്കത്തുമില്ല, വേർപ്പിന്റെ നാറ്റം വരത്തുമില്ല അല്ലെ. അപ്പൊ അത് കാരണം നമുക്ക് പെർഫ്യൂമുകൾ ഒഴിവാക്കുകയും ചെയ്യാം. അപ്പൊ അതില് ലിക്കർ തുടങ്ങിയവയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് പുഷ്പങ്ങളിൽ നിന്നുണ്ടാക്കുന്നു എന്ന് പറയുന്നെങ്കിലും അതിലൊക്കെ ഓരോന്ന് ആഡ് ചെയ്യും. നമുക്കതൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള വസ്തുക്കളെല്ലാം ലിപ്സ്റ്റിക്ക് അങ്ങനെയൊക്കെ ഉള്ളത് എല്ലാവരും ധരിക്കുന്നതാണ് അല്ലെ, ഇടുന്നതാണ്. അതൊക്കെ ഒഴിവാക്കുക. കഴിയുന്നതും നാച്ചുറൽ ആയിട്ടുള്ള ഒരു രൂപമാണ് നമുക്ക് വേണ്ടത് അല്ലേ. അപ്പൊ നമ്മൾ ശരീരം മറക്കേണ്ടത് മറയ്ക്കുക. പിന്നെ ഏതാണ് ഒരു ഡിഗ്നിറ്റി ഉള്ള ഡ്രസ്സായിരിക്കണം നമ്മൾ ധരിക്കേണ്ടത്. ഒരു ഡിഗ്നിഫൈഡ് ലുക്ക് നമുക്കുണ്ടായിരിക്കണം. പിന്നെ എന്താ അനാവശ്യമായിട്ട് പണം ദുർവ്യയം ചെയ്യരുത്. ഇപ്പൊ ഡ്രസ്സിന് വേണ്ടിയിട്ടാണെങ്കിലും ഒന്നും ചെയ്യരുത്. പിന്നെ എന്താണ് സൗന്ദര്യവർദ്ധക വസ്തുക്കളെ കുറിച്ചൊക്കെ നമ്മൾ ഇനി പഠിക്കും. അർച്ചാവിഗ്രഹവുമായി നേരിട്ട് ബന്ധപ്പെട്ട സേവനങ്ങൾ ചെയ്യുന്ന ഭക്തർ ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പൂജകളൊക്കെ ചെയ്യുന്നില്ലേ, പൂജകളൊക്കെ ചെയ്യുന്ന പ്രഭുമാരും പിന്നെ അതേപോലെ അതിന് സഹായിക്കുന്ന മാതാജിമാരും എല്ലാം ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ അമ്പലത്തിൽ രാവിലെ പൂജ കാണുമ്പോൾ നമുക്കറിയാം അവരുടെ ഡ്രസ്സും ഒക്കെ അല്ലേ, അവിടെ വന്നിരിക്കുന്നവരുടെ ഡ്രസ്സും ഒക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിലായാലും പുറത്തായാലും വസ്ത്രധാരണത്തിലെ ലാളിത്യം വൈഷ്ണവർക്ക് വളരെ പ്രധാനമാണ്. അപ്പൊ പുറത്ത് പോകുമ്പോഴും നമ്മൾ ലാളിത്യം ഉണ്ടായിരിക്കണം വസ്ത്രധാരണത്തില്.
പ്രത്യേകിച്ച് പ്രഭാത പരിപാടികൾക്ക്, ക്ഷേത്രത്തിലുള്ള പരിപാടികൾക്ക് പൊതുവെ പുതിയ വസ്ത്രങ്ങൾ ധരിക്കണം. പുതിയതെന്ന് പറഞ്ഞാല് ഏതാണ് നമ്മൾ പുതിയത് വാങ്ങി ധരിക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ ഏതാണ് കഴുകി തേച്ച് അല്ലെ, കഴുകി തേച്ച വസ്ത്രങ്ങളായിരിക്കണം. അതിനെയാണ് പുതിയത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കണ്ടാലൊരു എടുപ്പ് വേണം. അതുകൊണ്ട് കഴുകി തേച്ച വസ്ത്രങ്ങളായിരിക്കണം ധരിക്കേണ്ടത്. ഞങ്ങൾ ശ്രീല പ്രഭുപാദരുടെ പ്രതിനിധികളാണ്. ഒന്നാം തരം പ്രതിനിധികളാകാനാണ് നാം ലക്ഷ്യമിടേണ്ടത്. അപ്പൊ ശ്രീല പ്രഭുപാദരുടെ ഡ്രസ്സ് നമ്മൾ കണ്ടു അല്ലേ. അമേരിക്കയിലെ കൊടും തടുപ്പിലും അദ്ദേഹം എന്താണ് ഒരു മുണ്ട് ധോത്തി ഉടുത്തിട്ടുണ്ട് അല്ലേ, തട്ടുടുത്തിട്ടുണ്ട്. പിന്നെ ഏതാണ് ഒരു ഷാള്, ചിലപ്പോ ഒരു കുർത്ത. അതാണ് അദ്ദേഹത്തിന്റെ ഡ്രസ്സ് അത്രയാണ് അല്ലേ. ഒരു കുർത്ത, ഒരു ധോത്തി, ഒരു ഷാള്, മാക്സിമം ഒരു ഷാളും കൂടെ കാണും. അത്രേ ഉള്ളു. അപ്പൊ അതുപോലെ നമ്മളും എന്താണ് സിമ്പിൾ ആയിരിക്കണം എന്നാണ് പറയുന്നത്. ക്ഷേത്രത്തില് പ്രഭുപാദരുടെ പ്രതിഷ്ഠ കണ്ടിട്ടില്ലേ, നമ്മളതിനെ വസ്ത്രം ധരിപ്പിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അവിടെ ഒരു ബാഗ് കാണും അല്ലേ, ജപ ബാഗും കാണും അതിലും. അപ്പൊ അതുപോലെ ആയിരിക്കണം നമ്മൾ എന്നാണ്. രൂപഭാവത്തിന്റെ പ്രഭുപാദർ നിലവാരത്തെ കുറിച്ച് നാം ബോധവാന്മാരായിരിക്കണം. അത് നിലനിർത്തുകയും അത് പ്രചരിപ്പിക്കുകയും വേണം. രൂപം എന്ന് പറയുമ്പോൾ നമ്മുടെ ഡ്രസ്സോ അതും ഇതൊക്കെ ധരിച്ചു കഴിയുമ്പോൾ ഉള്ള നമ്മുടെ അപ്പിയറൻസ് അല്ലെ. ആ അപ്പിയറൻസ് നമ്മൾ ഏതാണ്ട് പുരുഷന്മാര് ആരെ പോലെ തന്നെ ആയിരിക്കണം, ശ്രീല പ്രഭുപാദരെ പോലെ തന്നെ ആയിരിക്കണം. അപ്പൊ അദ്ദേഹത്തിന്റെ ഡ്രസ്സിനെ കുറിച്ച് ബോധം ഉള്ളവരായിരിക്കണം. അത് മറ്റുള്ളവരെ അതേപോലെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് ധരിക്കാനായിട്ട് പ്രചോദനം നൽകുകയും വേണം. കലിയുഗത്തിൽ വ്യതിയാനങ്ങൾ എളുപ്പത്തിൽ മാനദണ്ഡമാകും. ഇക്കാര്യത്തിൽ നാം ജാഗ്രത പുലർത്തണം. നമുക്കറിയാലോ, കലിയുഗം ആണ് ഒരു മോഡേണിറ്റി എന്നും പറഞ്ഞിട്ട് അല്ലെ, ആധുനികത എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുതിയ പുതിയ തരം വേഷവിധാനങ്ങളൊക്കെ നമ്മൾ നടപ്പിലാക്കും. അപ്പൊ അതൊക്കെ സ്വീകരിക്കുമ്പോൾ നമ്മൾ വൈഷ്ണവരെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും അങ്ങനെയാണ് ഇടുന്നത് എന്ന് പറയല്ലേ, എല്ലാവരും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കും അങ്ങനെ ആകാം എന്ന് പറയും. പക്ഷെ നമുക്ക് അങ്ങനെ ആകണ്ട എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണ്, നമ്മൾ എപ്പോഴും വൈഷ്ണവരായിരിക്കണം എന്നാണ്. ശരിയായ വൈഷ്ണവ വസ്ത്രധാരണം ശ്രീല പ്രഭുപാദർക്കും മറ്റ് വൈഷ്ണവർക്കുമുള്ള നമ്മുടെ സേവന വ്യക്തിത്വത്തെ കുറിച്ചും ഉത്തരവാദിത്വത്തെ കുറിച്ചും ശരിയായ ബോധം നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. അപ്പൊ വൈഷ്ണവ ഡ്രസ്സ് ധരിക്കുമ്പോൾ നമ്മൾ ആരെ ഓർക്കുന്നു? ശ്രീല പ്രഭുപാദരെ ഓർക്കുന്നു, അദ്ദേഹത്തിന്റെ വസ്ത്രധാരണ രീതി ഓർക്കുന്നു, അദ്ദേഹത്തെ അനുകരിച്ച് മറ്റു വൈഷ്ണവര് ചെയ്യുന്ന കാര്യം നമ്മൾ ഓർക്കണം. അപ്പം എല്ലാവരെയും വൈഷ്ണവ രീതിക്കുള്ള വസ്ത്രധാരണം ചെയ്യിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ വൈഷ്ണവ രീതിക്ക് നമുക്ക് തട്ടിയെടുക്കുന്ന തരത്തിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് നല്ല കഴുകി ഉണക്കി തേച്ച ഏതാണ് മുണ്ടുടുക്കാം അല്ലെ, പുരുഷന്മാർക്ക് മുണ്ട് ഉടുക്കാം എന്നുള്ളതാണ്. നമ്മളെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ രീതിക്ക് അത് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെയുള്ള രീതിക്കുള്ള ഡ്രസ്സ് വാങ്ങിക്കാൻ കിട്ടും. പ്രധാനപ്പെട്ട കടകളിൽ ടെക്സ്റ്റൈൽസിലൊക്കെ അത് വാങ്ങാൻ കിട്ടും. അത് പറ്റിയില്ലെങ്കിലും നല്ല വെളുത്ത മുണ്ടൊക്കെ ഉടുക്കാനായിട്ടെങ്കിലും നമ്മൾ ബഹുമാര് ശ്രദ്ധിക്കണം എന്നാണ്. പിന്നെ നമ്മൾ മംഗലാപുരത്തെ ഇതാണ് വായനയിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഏകാദശി വായന ഞാൻ ഇന്നലെ ചെയ്തിരുന്നു. ഇന്നലെ എനിക്ക് 17ാമത്തെ അധ്യായമാണ് ഇട്ടിരുന്നത്. അപ്പോൾ അവര് പ്രത്യേകിച്ച് പറയും വൈഷ്ണവ ഡ്രസ്സ് ധരിക്കണം എന്നതിന് പ്രത്യേകിച്ച് ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരിക്കും. പ്രഭുമാര് ധോത്തിയും കുർത്തയും ധരിക്കണം. പിന്നെ മാതാജിമാര് സാരി അല്ലെങ്കിൽ ചുരിദാറ് ഷാളോട് കൂടി ധരിക്കണം എന്നൊക്കെ പറഞ്ഞ് നിർദ്ദേശം ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ക്ഷേത്രത്തിൽ നിന്നുള്ള നിർദ്ദേശം അതിലുണ്ടായിരിക്കും. നമുക്ക് നമ്മുടെ പേര് ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കണം. വൈഷ്ണവ രൂപം ആകർഷകവും നമ്മുടെ പ്രചാരണത്തെ സുഗമമാക്കുന്നതുമാണ്. അപ്പൊ നമ്മളൊരു പാന്റ് ഷർട്ട് ഇട്ട് പോയി വൈഷ്ണവ കാര്യങ്ങൾ അല്ലെ, ഭഗവാന്റെ കാര്യങ്ങൾ പറയുന്നതും വൈഷ്ണവ ഡ്രസ്സിൽ പോയിട്ട് ഭഗവാനെ കുറിച്ച് പറയുന്നതും തമ്മിൽ വ്യത്യാസം കാണും അല്ലെ. അപ്പൊ എല്ലാവരും ആദ്യം ശ്രദ്ധിക്കുന്നത് നമ്മുടെ വൈഷ്ണവ ഡ്രസ്സിനെ ആയിരിക്കും. തിലകം, കണ്ടിമാല അല്ലെ, അതേപോലെ നമ്മൾ ധരിച്ചിരിക്കുന്ന ഡ്രസ്സ്, അതിനെയായിരിക്കും ആദ്യം അവര് ശ്രദ്ധിക്കുന്നത്. അപ്പൊ അവരുടെ ശ്രദ്ധ ആദ്യം പിടിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ
പറയുന്നത് എന്നാണ്. അപ്പൊ കൂടുതൽ മതിപ്പുണ്ടാക്കാനായിട്ട് സാധിക്കും എന്നാണ്. പലപ്പോഴും ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ദൃശ്യ ഉത്തേജനങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്നത് അതാണ് ഏറ്റവും ദീർഘകാലം നിലനിൽക്കുന്നത്. നമ്മൾ പറയില്ല ഫസ്റ്റ് ഇംപ്രഷൻ ഈസ് ദ ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് നമ്മൾ ചൊല്ലുണ്ടല്ലേ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ആരെയാണ് വൈഷ്ണവ മതത്തിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്, അവരെ നമ്മൾ സമീപിക്കുമ്പോൾ നമ്മളുടെ സമീപനം എങ്ങനെയായിരിക്കും എന്നുള്ളതനുസരിച്ചിരിക്കും അല്ലേ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ അവരിൽ മതിപ്പുണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അവര് നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കും, കൂടുതൽ ശ്രദ്ധിക്കും, കേൾക്കും. അത് ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യും, അവരുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുകയും ചെയ്യും എന്നാണ്. ഒരു വൈഷ്ണവനെ ദർശിക്കുന്ന മാത്രയിൽ തന്നെ ബദ്ധ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുന്നു. നമ്മൾ ബദ്ധ ആത്മാക്കളാണെന്ന് വെച്ചാൽ ഭൗതികതയിൽ മുഴുകിക്കിടക്കുന്ന ആളുകളെ ഏതിലോട്ട് കൊണ്ടുവരണം? വൈഷ്ണവ മതത്തിലേക്ക് കൊണ്ടുവരണം. അപ്പൊ അതിന് വൈഷ്ണവന്റെ അഡ്രസ്സും പിന്നെ പ്രത്യേകതകളും അപ്രോച്ചും ഒക്കെ വളരെയധികം സഹായിക്കുമെന്നാണ്. അപ്പൊ ഒരു ബദ്ധാത്മാവിനെ ശുദ്ധ ആത്മാവായിട്ട് മാറ്റാൻ നമ്മളെയാണ് ബദ്ധാത്മാവ് എന്ന് പറയുന്നത് അല്ലെ, ഭക്തരല്ലാത്ത. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഭക്തിയിൽ വന്നു, അതുകൊണ്ട് നമ്മള് ബദ്ധാത്മാവ് തന്നെയാണ്, പൂർണ്ണമായിട്ടും നമ്മൾ മുക്തിയിലോട്ട് എത്തിയിട്ടില്ല അല്ലെ. അപ്പൊ നമ്മൾ കൂടുതൽ ഉയർന്നു വരുമ്പോൾ നമ്മൾ ശുദ്ധാത്മാവായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ബദ്ധാത്മാവായിട്ട് തന്നെയാണ് തുടരുന്നത്, ഭക്തിയിൽ വന്നെങ്കിലും പൂർത്തിയായിട്ടില്ല. അപ്പൊ ഒരു ബദ്ധാത്മാവിനെ ശുദ്ധ ആത്മാവായിട്ട് മാറ്റാനായിട്ട് എന്തിനു സാധിക്കും? ഒരു വൈഷ്ണവന്റെ രീതികൾക്ക് സാധിക്കും, വസ്ത്രധാരണവും പെരുമാറ്റവും എല്ലാം. അതിനാൽ എല്ലാ ഭക്തരും തിലകം, മുടിയുടെ ശൈലി, കഴുത്തിലെ തുളസിമാല എന്നിവയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇവ നമ്മെ വൈഷ്ണവനായിട്ട് തിരിച്ചറിയപ്പെടുന്നു അല്ലെ. നമ്മൾ തിലകം കണ്ടാലും കണ്ടിമാല കണ്ടാലും, അപ്പൊ ഈ കണ്ടിമാല കണ്ടിട്ട് പലരും ചോദിച്ച് ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിലെ ആളാണ് എന്ന് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പൊ ഈ മാല നമ്മൾ ഊരുന്നില്ലല്ലോ, വീട്ടിൽ വരുന്നവരും ചോദിക്കും ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിലാണ്. അപ്പൊ നമ്മൾ അവരെ ഐഡന്റിഫൈ ചെയ്യാണ് അല്ലേ, നമ്മൾ ഏതിലാളാണ് എന്ന്. നമ്മുടെ കുറി ഏറ്റവും പ്രധാനമാണ്. ആദ്യം എല്ലാവരുടെ ശ്രദ്ധ വരുന്ന കുറിയായിരിക്കും അല്ലെ. അത് കഴിഞ്ഞിട്ടായിരിക്കും തുളസിമാല കാണുന്നത്, പിന്നെ ആയിരിക്കും നമ്മുടെ ഡ്രസ്സിങ് രീതി കാണുന്നത്. സ്ത്രീകളുടെ പ്രത്യേകിച്ച് അറിയത്തില്ല, നമ്മൾ തലയിൽ കൂടെ ഇട്ടാല് പ്രത്യേകിച്ച് അറിയത്തുള്ളൂ. നമ്മൾ ഹിന്ദുക്കൾ തലയിൽ കൂടെ ഇടുമ്പോൾ പ്രത്യേകിച്ച് മനസ്സിലാകും ഇത് ആരാണ്, ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിലെ ആളാണ് എന്ന് തിരിച്ചറിയും. അതേസമയം പ്രഭുക്കന്മാരെ അവരുടെ വസ്ത്രധാരണത്തിലൂടെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ മുടിയുടെ ശൈലി എന്ന് പറയുന്നത്, ഇനി മുടി എങ്ങനെ വേണം കൈകാര്യം ചെയ്യണം എന്നുള്ളത് നമ്മൾ ഇങ്ങോട്ട് പഠിക്കും. അപ്പൊ ഇപ്പൊ നമ്മൾ പ്രത്യേക തരത്തിലാണ് തല മുണ്ടനം ചെയ്യുകയോ മുടി കെട്ടിയിടുകയോ ഒക്കെ ചെയ്യുന്നത്. പിന്നെ കണ്ടിമാല, ഇതെല്ലാം പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് നമ്മൾ തിരിച്ചറിയാം. അടുത്തത് മുടിയുടെ കാര്യം പറയുന്നു. ഇതാണ് ഒരു വൈഷ്ണവ പ്രഭുവിന്റെ മുടി. മുടി തലമുഴി ക്ലീൻ ഷേവ്ഡ് ആണ് അല്ലെ. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ പേരെന്താണ്? ശിഖ അല്ലെ, ശിഖ എന്നാണ്. പുറകില് അവര് കുറച്ച് മുടി ഇങ്ങനെ കളയാതെ വെച്ചേക്കും. അതൊരിക്കലും അവര് കണ്ടിക്കത്തില്ല, കട്ട് ചെയ്യത്തില്ല. അത് ഇങ്ങനെ വേണമെങ്കിൽ ചുരുട്ടി കെട്ടി വെക്കും. നമ്മള് മുടി വാരി കെട്ടി വെക്കത്തില്ല, വീട്ടിൽ നിൽക്കുമ്പോ ഒരുപാട് നീളമുള്ള മുടിയുള്ളവര് വാരി കെട്ടി വെക്കും അല്ലെ, അതേപോലെ ഇത് വാരി കെട്ടി വെക്കും. കണ്ടില്ല, ഇതിന്റെ പേര് ശിഖ. ബ്രഹ്മചാരികള് സന്യാസിമാരും പൊതുവെ 2 ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും തലയും താടിയും വടിച്ച് ശിഖ വെക്കണം. അപ്പൊ 2 ആഴ്ച അല്ലെങ്കിൽ 1 മാസം എന്ത് ചെയ്യുന്ന തലയും താടിയും വടിച്ച് പിന്നെ തലയില് ശിഖ വെക്കണം. ശിഖ മനസ്സിലായല്ലോ? ഹരേ കൃഷ്ണ, ഇതാണ് ശിഖ. ഗൃഹസ്ഥരും അത് തന്നെ ചെയ്തേക്കാം. എന്നുവെച്ചാൽ ബ്രഹ്മചാരികളും സന്യാസിമാരും മാത്രമല്ല ഗൃഹസ്ഥാശ്രമികള്. ഇപ്പൊ നമ്മള് പല പ്രഭുക്കന്മാരും ഗൃഹസ്ഥാശ്രമികളാണ് അല്ലെ. രാവിലെ നമ്മൾ മംഗളാരതിക്ക് കാണുന്നുണ്ട്, അവരെല്ലാം വെള്ള ഡ്രസ്സ് ധരിച്ചിട്ടുണ്ട്. അപ്പൊ അവരെല്ലാം ഗൃഹസ്ഥരാണ്, വിവാഹം കഴിക്കാം. അവരും അതേപോലെ ചെയ്തേക്കാം. നമ്മള് രാവിലെ ക്ലാസ് എടുക്കുന്ന പ്രഭുവൊക്കെ ഇതേപോലെ ശിഖ വയ്ക്കുന്ന ഗൃഹസ്ഥാശ്രമികളാണ്, ഗൃഹസ്ഥാശ്രമികളായ പ്രഭുക്കന്മാരാണ്.
എന്നിരുന്നാലും അവരുടെ സേവനമനുസരിച്ച് അവർ മുടി ചെറുതാക്കി ഒപ്പം വൃത്തിയോടെ സാധ്യമെങ്കിൽ ഒരു ചെറിയ ശിഖയും വയ്ക്കാം. ഏതാണ്? ഗൃഹസ്ഥാശ്രമികളാണെങ്കിലും അവർക്ക് മുടി എന്താണ് കുറച്ചു മുടി, അല്ലെങ്കിൽ മുഴുവൻ പഠിച്ചില്ലെങ്കിലും കുറച്ചു മുടി ആക്കി വെക്കാം. പിന്നെ എന്തും ചെയ്യാം, ശിഖയും വെക്കാം. താടി വടിക്കണമെന്നാണ് പറയുന്നത്. ഗൃഹസ്ഥരും അത് തന്നെ ചെയ്തേക്കാം. എന്നിരുന്നാലും അവരുടെ സേവനം അനുസരിച്ച് അവർ മുടി ചെറുതാക്കി ഒപ്പം വൃത്തിയോടെ സാധ്യമെങ്കിൽ ഒരു ചെറിയ ശിഖയും വയ്ക്കാം. ഗൗഡീയ വൈഷ്ണവർ പരമ്പരാഗതമായി ഒരു കാളക്കുട്ടിയുടെ കുളമ്പിന്റെ വലിപ്പമുള്ള ശിഖ സൂക്ഷിക്കുന്നു. അപ്പൊ എത്രയാണ് ശിഖയുടെ നീളം എന്ന് പറയുന്നത്? കാളക്കുട്ടിയുടെ കുളമ്പിന്റെ വലിപ്പമുള്ള ശിഖയാണ് അവർ സൂക്ഷിക്കുന്നത്. എന്ന് വെച്ചാൽ അതിന്റെ വീതി എത്രയാണ്? ഒരു കാളക്കുട്ടിയുടെ കാലടിയുടെ വീതിയായിരിക്കും അതിനുള്ളത്. ഏകദേശം 1.5 1.5 ഇഞ്ച് വ്യാസമായിരിക്കും വീതി എന്ന് പറയുന്ന വ്യാസം. അത് ഒരു റൗണ്ട് ആകൃതിയിൽ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും, മേളിൽ നിന്ന് താഴോട്ട് പോയാലും ഇടത്തുനിന്ന് വലത്തോട്ട് പോയാലും അതിന്റെ വ്യാസം എത്രയായിരിക്കും? 1.5 ഇഞ്ചായിരിക്കും. നീളവും വീതിയും അതായിരിക്കും. ശിഖ ഏത് നീളത്തിലും ആയിരിക്കാം. ശിഖയുടെ നീളം കൂടാം. പറഞ്ഞത് പ്രശ്ന ആകൃതിയാണ് പറഞ്ഞത്. ഇതാണ്ട് ഇതില്ലേ, ഈ ആകൃതിയാണ് ഇതാണ് 1.5 ഇഞ്ച് എന്ന് പറഞ്ഞത്. മനസ്സിലായോ? പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയ ഡയമീറ്റർ ആണെങ്കിലും, മുകളിൽ നിന്ന് താഴോട്ടുള്ള ഡയമീറ്റർ ആണെങ്കിലും, നടുക്കുള്ള നേർവരെയാണ് നമ്മൾ ഡയമീറ്റർ എന്ന് പറയുന്നത് അല്ലെ. ഇവിടെ നിന്ന് ഇതുവരെയുള്ളത്, ഇവിടെ നിന്ന് ഇതുവരെയുള്ളതാണ് ഡയമീറ്റർ. അപ്പൊ അത് എത്ര ആയിരിക്കാൻ പാടുള്ളൂ? സാധാരണ 1.5 ഇഞ്ചാണ് അതിന്റെ വലിപ്പം ആകേണ്ടത് എന്നാണ്. അതേസമയം ഈ മുടിക്ക് എത്ര നീളം വേണേലും ആകാം. അത് നമ്മളിങ്ങനെ ചുരുട്ടിക്കൂട്ടി വയ്ക്കും. ചില സന്ദർഭത്തിൽ മാത്രമേ അത് അഴിച്ചിടുള്ളൂ. ഈ ശിഖ അഴിച്ചിടുന്നത് ചില സന്ദർഭങ്ങളിൽ മാത്രമാണ്. അല്ലാതെ എന്തെയും ഇതേപോലെ ചുരുട്ടി കെട്ടിവെക്കും. ഹരേ കൃഷ്ണ. പക്ഷെ അത് അവിടെ പറയുന്ന ശിഖ എത്ര നീളത്തിലും ആയിരിക്കാം. എന്ന് വെച്ചാൽ മുടി വെട്ടുന്നില്ലല്ലോ, അപ്പൊ അതിന് നീളം കൂടിക്കൂടി വരും. പക്ഷെ അത് മുറുകെ കെട്ടിയിരിക്കണം. ഈ പടത്തിൽ കണ്ടതുപോലെ കെട്ടിവെക്കണം. ശിഖ പിന്നി ഇടാൻ പാടില്ല. നമ്മൾ സ്ത്രീകളെ പിന്നി ഇടത്തില്ലേ, മുടി പിന്നത്തില്ലേ? ചെറുതിലാണ് പ്രത്യേകിച്ച് അല്ലേ, നമ്മൾ മുടി പിന്നിയിടും അല്ലെ. അങ്ങനെ പിന്നിയിടാനായിട്ട് പാടില്ല. പിന്നിയിടുന്നത് അറിയാമല്ലോ ഹരേ കൃഷ്ണ, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ എങ്ങനെ പിന്നിയിടുന്നെന്ന്? മൂന്നായി ഇങ്ങനെ എടുത്ത്, രണ്ടായിട്ട് എടുത്ത്, മൂന്നായിട്ട് എടുത്ത് അല്ലെ, മൂന്നായിട്ട് എടുത്ത് പിന്നീട് ശരി. അപ്പൊ ഇത് പിന്നീടുക ഉള്ളതാണ് ഇവിടെ കിടക്കുന്നത്. നമ്മളിവിടെ തെക്കോട്ട് പിന്നീടുക എന്നാണ് പറയുന്നത്. അതുപോലെ നീണ്ടു നിൽക്കുകയും ഉലയുകയും അരുത് എന്നാണ്. എന്നുവെച്ചാൽ മുടി നീണ്ടു നിൽക്കാനും പാടില്ല, ഇങ്ങനെ കിടന്ന് ആടാനും പാടില്ല. അതുകൊണ്ടാണ് മുറുകെ കെട്ടിയിരിക്കണം എന്ന് പറഞ്ഞത്. മുടി തല ചലിപ്പിക്കുന്നതിനനുസരിച്ച് ശിഖ ഇങ്ങനെ കിടന്ന് ആടരുത്, അതാണ് പറയുന്നത്. ഉലയുകയും ചെയ്യരുത്. ശിഖ കെട്ടാൻ കഴിയാത്തത്ര ചെറുതാണെങ്കിൽ അത് തുറന്നിടാം. വളരെ ചെറുതാണ് എന്ന് വെച്ചാൽ മുടിയൊക്കെ ഒട്ടും നീളം വന്നിട്ടില്ല എങ്കിൽ തുറന്നിടാം. പക്ഷെ അതിന്റെ വ്യാസം 1.5 ഇഞ്ച് തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. കൂടാതെ പക്ഷേ നിങ്ങൾ കഴുകുകയോ വൃത്തിയാക്കുകയോ എണ്ണ തേക്കുകയോ ചെയ്യുമ്പോൾ ശിഖ കെട്ടഴിക്കാം. നമ്മൾ ഒരുപാട് നീളമുള്ള ശിഖ കെട്ടി വെക്കുമ്പോൾ അത് എപ്പോഴാണ് അഴിക്കുന്നത്? കഴുകുമ്പോൾ. കുളിക്കുമ്പോൾ കഴുകത്തില്ലേ? കഴുകുമ്പോഴോ വൃത്തിയാക്കുമ്പോഴോ എണ്ണ തേക്കുകയോ ചെയ്യുമ്പോൾ ശിഖ കെട്ടഴിക്കാം. കൂടാതെ എപ്പോൾ ഉറങ്ങാൻ പോകുന്നുവോ, ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുവോ, അല്ലെങ്കിൽ ഒരു ദുഃഖാചരണം നടത്തുന്നുവോ നിങ്ങൾ ശിഖ അഴിച്ചിടേണ്ടതാണ്. അപ്പൊ ശിഖ അഴിച്ചിടേണ്ട കാര്യം എപ്പോഴൊക്കെയാണ് അഴിച്ചിടേണ്ടത്? നമ്മൾ ഏതെങ്കിലും ദുഃഖമായിട്ടുള്ള കാര്യങ്ങൾക്ക് പങ്കെടുക്കുമ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് അഴിച്ചിടാം. പിന്നെ ഏതാണ്? ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ അഴിച്ചിടാം. ഉറങ്ങാൻ പോകുമ്പോൾ അഴിച്ചിടാം. പിന്നെ കുളിക്കാൻ എണ്ണ തേക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴും അഴിച്ചിടാം. അപ്പോഴാണ് ശിഖ അഴിച്ചിടേണ്ടത്. ഇത് ദുഃഖാചരണത്തിന് പോകുമ്പോൾ നിർബന്ധമായിട്ട്, ശവസംസ്കാരത്തിൽ പോകുമ്പോൾ ശിഖ അഴിച്ചിട്ട് തന്നെ ഇരിക്കണം. കെട്ടഴിഞ്ഞ് കിടക്കുന്ന ശിഖ കുടുംബത്തിലെ മരണത്തിന്റെ അടയാളമായതിനാൽ ഒരാളുടെ ദൈനംദിന കർത്തവ്യങ്ങൾ കെട്ടഴിച്ചിട്ട് ശിഖയോടുകൂടി ചെയ്യുന്നത്
അശുഭകരമാണ്. അപ്പൊ ശിഖ അഴിച്ചു കിടന്നാൽ എന്താണ്? അത് അശുഭകരം. കാരണം എന്താണ്? കുടുംബത്തിൽ ആരെങ്കിലും മരിക്കുമ്പോഴാണ് ശിഖ അഴിച്ചിടുന്നത് അല്ലേ? അതുകൊണ്ട് പുരുഷന്മാരെന്ത് പാടില്ല? ശിഖ അഴിച്ചിട്ട് ഒരു കാര്യവും ചെയ്യരുത്. അത് അശുഭമാണ്. വീട്ടിൽ മരണം സംഭവിച്ചു എന്നതിന്റെ തെളിവായിട്ട് വരും. ശിഖയെ അഴിച്ചിട്ടാൽ ശരീരം ദുർബലമായേക്കാം എന്ന് പറയപ്പെടുന്നു. അപ്പൊ അഴിച്ചിടുന്നത് മുടി അല്ലെ? ശിഖ അഴിച്ചിട്ടാല് ശരീരത്തിനും ഒരു വീക്ക്നെസ് തോന്നും എന്നാണ്. ഹവായിലെ തന്റെ ചില ശിഷ്യന്മാരുമായുള്ള ഒരു സംഭാഷണത്തിൽ ശ്രീല പ്രഭുപാദർ പരാമർശിക്കുന്നു. അപ്പൊ പ്രഭുപാദർ ഏതാണ് 12 വർഷം ആണ് ഇത് കഴിഞ്ഞിട്ട് ഭൗതിക ലോകത്തുണ്ടായിരുന്നത്. 14 പ്രാവശ്യം ലോക പര്യടനം നടത്തി, ലോകം മുഴുവൻ സഞ്ചരിച്ച്. അപ്പൊ അദ്ദേഹം മിക്കവാറും യാത്രയിലായിരുന്നു അല്ലെ, ഫോറിൻ കൺട്രീസിലൊക്കെ. അപ്പൊ അവിടെ എന്താണ്, ഹവായ് എന്ന് പറയുന്ന ദ്വീപില് അദ്ദേഹം എന്ത് ചെയ്തു? അവിടുത്തെ ഒരു സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഗൗഡീയ വൈഷ്ണവ ശിഖ 1.5 ഇഞ്ച് കുറുകയുണ്ട്, അതിലും വലുതല്ല. വലിയ ശിഖ എന്നാൽ മറ്റൊരു സമ്പ്രദായം അവയെ കെട്ടിയിടണം. അപ്പൊ ശിഖയ്ക്ക് ഏതാണ് വീതി കൂടിയാല് 1.5 ഇഞ്ചിൽ കൂടുതലാണെങ്കിൽ അതാരല്ല? ഗൗഡീയ വൈഷ്ണവരല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ 1.5 ഇഞ്ച് കൂടുതലുള്ള ശിഖ വച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്? നമ്മുടെ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായമല്ല. നമ്മള് ബ്രഹ്മമാധവ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായമാണ് അല്ലേ? ആ സമ്പ്രദായത്തില് 1.5 ഇഞ്ച് വ്യാസമുള്ള ശിഖയെ വയ്ക്കാൻ പാടുള്ളൂ. അതേപോലെ നീളം കൂടുതലാണെങ്കിൽ അവയെ കെട്ടിവെക്കുകയും വേണം. ഇത് എപ്പോഴും 1972 പറഞ്ഞ കാര്യമാണ്. കുളിച്ചതിന് ശേഷം നിങ്ങളുടെ ശിഖയെ കെട്ടുമ്പോൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അല്ലെങ്കിൽ ഗായത്രി മന്ത്രങ്ങൾ ഉപയോഗിച്ച് ദീക്ഷ എടുത്തവരാണെങ്കിൽ നിശബ്ദമായി ഗായത്രിയുടെ ആദ്യ വരി ജപിക്കുക. അപ്പൊ നമ്മൾ ദീക്ഷ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവർക്കാണ് ഗായത്രി മന്ത്രം ചൊല്ലാൻ അധികാരമുള്ളത്. നമ്മൾ സാധാരണ ആദ്യത്തെ ഹരിനാമ ദീക്ഷ, നമ്മൾ എടുക്കുന്ന ആദ്യത്തെ ദീക്ഷയെ പറയുന്ന ഹരിനാമ ദീക്ഷ എന്നാണ്. ഹരിനാമ ദീക്ഷ എടുത്തവർക്ക് ഗായത്രി മന്ത്രം ചൊല്ലാനായിട്ട് അധികാരമില്ല. പിന്നെ 1 വർഷം കഴിഞ്ഞ് നമ്മൾ കുറെ ദീക്ഷ എടുക്കുമ്പോൾ കുറെ ചടങ്ങുകളും അതേപോലെ നമ്മൾ കുറെ പരീക്ഷകൾക്കൊക്കെ പങ്കെടുക്കണം. ഇന്റർവ്യൂ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. എഴുത്ത് പരീക്ഷ പോലെയും പിന്നെ ഇന്റർവ്യൂവിനും ഒക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞാണ് നമുക്ക് ബ്രാഹ്മണിക്കൽ ദീക്ഷ തരുന്നത്. അതും ഈ ദീക്ഷ എടുത്ത് 1 വർഷം കഴിഞ്ഞിട്ട്, ഹരിനാമ ദീക്ഷ കഴിഞ്ഞിട്ട് 1 വർഷം കഴിഞ്ഞിട്ടാണ്. അതെടുത്തവരാണ് ക്ഷേത്രത്തിലെ ഭഗവാന് ഭക്ഷണം ഉണ്ടാക്കുന്നത് അവർക്കേ സാധിക്കുള്ളൂ. അത് നമ്മൾ പറയുന്ന DT കിച്ചൺ എന്നാണ്. DT എന്ന് വെച്ചാൽ ദൈവം അല്ലെ? ആ ദൈവത്തിന്റെ പ്രതിഷ്ഠ അല്ലേ DT എന്ന് പറയുന്നത്. അപ്പൊ DT കിച്ചൺ എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ സേവ ചെയ്യണമെങ്കിൽ നമ്മള് ഭഗവാന് ഓഫർ ചെയ്യാനുള്ള ഫുഡ് ഉണ്ടാക്കുന്നത് ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്ത മാതാജിമാരും പ്രഭുമാരുമാണ് അത് ചെയ്യുന്നത്. അവരെ സഹായിക്കാനായിട്ട് ഹരിനാമ ദീക്ഷ എടുത്തവർക്ക് അവരെ സഹായിക്കാം. ഇപ്പൊ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങള് ഹരിനാമ ദീക്ഷ എടുത്തവർക്ക് ചെയ്യാം. ഇപ്പൊ എന്നെ പോലുള്ളവർക്ക് അതൊക്കെ ചെയ്യാം. പിന്നെ ബ്രാഹ്മണിക്കൽ ദീക്ഷ 2ാമത്തെ ദീക്ഷ എടുത്തവർക്കാണ് ക്ഷേത്രത്തില് DT കിച്ചണില് ഭഗവാൻ ഓഫർ ചെയ്യാനുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കാനായിട്ട് അധികാരമുള്ളത്. അപ്പൊ അവരാണ് അങ്ങനെയുള്ള പ്രഭുക്കന്മാരാണ് ഗായത്രി മന്ത്രം ചൊല്ലി ദീക്ഷ എന്ത് ചെയ്യുന്നത്? കെട്ടുന്നത്. ശിഖ കെട്ടുന്നത് അല്ലെ? കുളിച്ചു കഴിഞ്ഞിട്ട് ശിഖ കെട്ടുമ്പോ ഗായത്രി മന്ത്രം ചൊല്ലണം എന്നാണ് പറയുന്നത്. ദീക്ഷ സ്വീകരിച്ച അല്ലെങ്കിൽ എന്ത് ചൊല്ലണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെ? അല്ലാത്ത ദീക്ഷ എടുത്തവരും അങ്ങനെയുള്ളവര് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ദീക്ഷ സ്വീകരിച്ച അല്ലെങ്കിൽ ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്ന ഭക്തർക്ക് മീശയും താടിയും പാടില്ല. നമ്മുടെ നിലവാരം, യാത്രകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ന്യായമായ കാരണങ്ങൾ ഒഴികെ പതിവായി ഷേവ് ചെയ്യുക എന്നതാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ താടി വളർത്തുന്നത് ഒരു ഫാഷനായിട്ട് വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ നമ്മൾ ദീക്ഷ എടുക്കേണ്ടവർ എന്ത് ചെയ്യാൻ പാടില്ല? മുടിയും താടിയും ഒന്നും വളർത്താനായിട്ട് പാടില്ല.
ഏതെങ്കിലും പ്രത്യേക അവസരങ്ങളിൽ മാത്രമേ അവർക്ക് ഒഴിവാക്കി കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവരിത് ചെയ്യണം. ഇപ്പൊ ആരുടെങ്കിലും മരണം ഉണ്ടെങ്കിൽ, മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സമയമൊന്നും തലമുടി വെട്ടുകയോ ഷേവ് ചെയ്യുകയോ ഒന്നും ചെയ്യത്തില്ല അല്ലെ. അങ്ങനെ ഒഴിവാക്കി, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒഴിവാക്കും. അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ആഴ്ച കൂടുമ്പോഴോ 1 മാസം ആകുമ്പോഴോ താടിയും മുടിയും ഒക്കെ വടിക്കേണ്ടതാണ്. മീശയും ഒന്നും പാടില്ല. അടുത്ത സ്ത്രീകളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നീളമുള്ള മുടി പിന്നിൽ കെട്ടി വെക്കുന്നതാണ് സ്ത്രീകൾക്ക് നല്ലത്. അപ്പൊ എന്താ ചെയ്യണം? നമുക്ക് മുടി കെട്ടി വെക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടി വെക്കൂല, ബൺ പോലെ അങ്ങനെ കെട്ടി വെക്കാം. അല്ലെങ്കിൽ പിന്നിടാം, നീളത്തിൽ നമുക്ക് പിന്നി വെക്കാം. അങ്ങനെ പിന്നിടുകയും ചെയ്യാം. ഇപ്പൊ മുടി അങ്ങനെ രണ്ടും ചെയ്യാൻ പറ്റാത്ത എന്നെ പോലെയുള്ളവരാണ് ഇങ്ങനെ ക്ലിപ്പിട്ട് വെക്കുന്നത്. ഇപ്പം മുടിക്ക് നീളം കുറവായതുകൊണ്ട് എന്ത് ചെയ്യുന്ന, ക്ലിപ്പിട്ട് വെക്കുന്ന. പക്ഷെ അതിങ്ങനെ നമ്മൾ വിടർത്തി ഇടാൻ പാടില്ല. നമ്മൾ മുടി എപ്പോഴും ഒതുക്കി വെക്കണം എന്നുള്ളതാണ്. ഇപ്പൊ മുടി കെട്ടി വെക്കാനും പറയുന്നതും പിന്നെ ഇടാൻ പറയുന്നത് എന്താണ്? മുടി എന്ത് ചെയ്യുന്നതാണ്? ഒതുക്കി വെക്കണം എന്നുള്ളത്. നമ്മൾ പ്രതിഷ്ഠയുടെ മുന്നിൽ പോകുമ്പോൾ മുടി അഴിച്ചിട്ട് പോകുമോ? തലമുടിയും ചിലര് പറയും താഴെ നീളമുള്ള മുടിയാണെങ്കിൽ താഴെ ഒരു കെട്ടിട്ടിട്ട് ഒരു തുളസി വയ്ക്കും എന്നൊക്കെ പറയല്ലേ. അതൊക്കെ നമ്മുടെ മുമ്പ് പരമ്പരാഗതമായിട്ട് അങ്ങനെ ചെയ്തിരുന്നു. പക്ഷെ വൈഷ്ണവരാകുമ്പോൾ നമ്മൾ മുടി ഒന്നി പിന്നിടുക അല്ലെങ്കിൽ കെട്ടിവെക്കുക എന്നുള്ളതാണ് ആചാരം. മുടി ഒരിക്കലും അഴിച്ചിടരുത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അഴിച്ചിടുന്നത് ഒരു ബാഡ് ഓമൻ ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത് അല്ലേ. അപ്പൊ അതാണ്. ഹരേ കൃഷ്ണ. അടുത്ത് വ്യക്തിഗത ശീലങ്ങളും സമയമായി 9:10 അല്ല. ശുചിത്വവും വ്യക്തിഗത ശീലങ്ങൾ കുറച്ച് നമുക്ക് നോക്കാം. ഇതിലേതെങ്കിലും സംശയം ഉണ്ടോ നമ്മൾ ഇന്നിപ്പോ പറഞ്ഞതില്? വസ്ത്രധാരണത്തിലും മുടിയുടെ കാര്യത്തിലും? ഹരേ കൃഷ്ണ. എനിക്ക് വാ പൊട്ടിയിരിക്കുന്നു, അതുകൊണ്ടാണ് എനിക്ക് ശരിക്കും സംസാരിക്കാൻ പറ്റാത്തത്. ഹരേ കൃഷ്ണ. അപ്പൊ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളാം. അടുത്ത വ്യക്തി ശുചിത്വം എപ്പോഴും പാലിക്കണം. നമ്മൾ ഹരേ കൃഷ്ണ. ഉറക്കമുണർന്ന ശേഷം ആദ്യം ഒരു ചെമ്പ് പാത്രത്തിൽ തലേ രാത്രിയിൽ വെച്ച വെള്ളം കുടിക്കുക, എന്നിട്ട് പല്ല് തേക്കുക. അത് പറയുന്നുണ്ട്. നമ്മൾ അല്ലാതെയും ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ കിടക്കാൻ നേരത്തെ പല്ല് ബ്രഷ് ചെയ്തിട്ട് വേണം കിടക്കാൻ അല്ലേ. എന്നിട്ട് പറയുന്നത് രാവിലെ നമ്മൾ എണീക്കുമ്പോൾ നമ്മുടെ ഉമിനീര് നമ്മൾ ഇറക്കണമെന്നാണ് പറയുന്നത്. കാരണം എന്താ? അതിൽ ഒരുപാട് നമുക്ക് ബാക്ടീരിയ, നമുക്ക് ആരോഗ്യം നൽകുന്ന ബാക്ടീരിയാസ് ഒരുപാട് കാണുന്നതാണ്. അതുകൊണ്ട് രാത്രി നമ്മൾ പല്ല് ബ്രഷ് ചെയ്തിട്ട് വേണം കിടക്കാൻ. എന്നിട്ട് രാവിലെ ആദ്യം നമ്മൾ ചെമ്പ് പാത്രത്തിൽ തലേ രാത്രി വെച്ച വെള്ളം കുടിക്കുക, എന്നിട്ട് പല്ല് തേക്കുക. അപ്പൊ എണീറ്റുടനെ 2 ഗ്ലാസ് വെള്ളം കുടിക്കണം എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഇവിടെ ചെമ്പ് പാത്രം തണുപ്പാണെങ്കിൽ അത് അല്ല, എന്താണെങ്കിലും 2 ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നമുക്ക് ശരീരത്തിന് നല്ലതാണ്, ഫ്രഷ് ആകാനായിട്ടും നല്ലതാണ് അല്ലെ. ഹരേ കൃഷ്ണ. എന്നിട്ട് പല്ല് തേക്കാനായിട്ട്. അപ്പൊ രാത്രി പല്ല് ബ്രഷ് ചെയ്തിട്ട് വേണം എല്ലാവരും കിടക്കാൻ. ശൗചാലയം ഉപയോഗിച്ചതിന് ശേഷം ഫ്ലഷ് അല്ലെങ്കിൽ ടോയ്ലറ്റ് അടപ്പ് തുടങ്ങിയവ സ്പർശിച്ചതിന് ശേഷം സോപ്പ് ഉപയോഗിച്ച് കൈകൾ ശരിയായി കഴുകുക. അപ്പൊ നമ്മൾ ചെയ്യും, പക്ഷെ ചിലരൊന്നും അത് ചെയ്യാറില്ല. കേരളത്തിലുള്ളവർക്ക് ഇച്ചിരി വൃത്തിബോധം കൂടുതലുള്ളത് കൊണ്ട് കേരളീയർ എന്ത് ചെയ്യും? നമ്മൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ അതിലെ ഫ്ലഷിലൊക്കെ തൊടുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൈ സോപ്പിട്ട് കഴുകാം. നമ്മളത് ചെയ്യുന്ന ഒരു രീതിയാണ്. പക്ഷെ പല സ്റ്റേറ്റിലുള്ളവരും അത് ചെയ്യത്തില്ല. മലവിസർജനത്തിന് ശേഷം സ്വയം വൃത്തിയാക്കുവാൻ ഇടത് കൈ മാത്രമാണ് ഉപയോഗിക്കുന്നത്. സാധ്യമായ ഇടങ്ങളിൽ മലമൂത്ര വിസർജനത്തിന് ശേഷം ടോയ്ലറ്റ് പേപ്പറിന് പകരം വെള്ളം ഉപയോഗിക്കുക. ഇപ്പൊ മിലിറ്ററിയിലുള്ളവരൊക്കെ ടോയ്ലറ്റ് പേപ്പറൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുക. അതേപോലെ യൂറോപ്യൻസ് ടോയ്ലറ്റ് പേപ്പർ, അത് ശ്രീല പ്രഭുപാദ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അതാണ് ആ രീതിയാണ് അവിടെയൊക്കെ ഉള്ളത്. പിന്നെ വലിയ കാശുകാരുമൊക്കെ ടോയ്ലറ്റ് പേപ്പറാണ് ഉപയോഗിക്കുക. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് പേപ്പറിന് പകരം വെള്ളം ഉപയോഗിച്ച് കഴുകുക. നമ്മളൊക്കെ വെള്ളം ഉപയോഗിച്ച് ഇടത് കൈ കൊണ്ട് തന്നെയാണ് നമ്മൾ കഴുകുന്നത്.
പിന്നെ ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യുമ്പോൾ ആദ്യം ടോയ്ലറ്റ് അടപ്പ് താഴ്ത്തുക. കാരണം ഫ്ലഷ് ചെയ്യുമ്പോൾ ബാക്ടീരിയ ഏകദേശം 2 മീറ്ററോളം വായുവിലേക്ക് സഞ്ചരിക്കുന്നു. അത് നമ്മൾ പലരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. ടോയ്ലറ്റ് നമ്മൾ അടച്ചിടുന്നത് കുറവാണ് അല്ലേ? അപ്പൊ പ്രഭുപാദർ പറയുന്നത് ടോയ്ലറ്റ് എപ്പോഴും അടച്ചിടുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ കാണുന്നിടം മാത്രമേ ടോയ്ലറ്റ് വൃത്തിയാക്കുന്നുള്ളൂ അല്ലേ? അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ മലവിസർജനമൊക്കെ ഒരു ട്യൂബിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോവുകയാണ് അല്ലേ? ഡ്രെയിനേജിലോട്ട് പോവുകയാണ്. അവിടെ വന്ന് നമ്മൾ വൃത്തിയാക്കുന്നില്ലല്ലോ. അപ്പൊ അവിടെയൊക്കെ ഭയങ്കര വൃത്തികേടായിരിക്കും അല്ലേ? നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത തരത്തില് വൃത്തികേടാണ്. ആ അണുക്കളെല്ലാം നമ്മൾ ഫ്ലഷ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് വരും അല്ലേ? ടോയ്ലറ്റിലോട്ട് വരും. ഫ്ലഷ് ചെയ്യുമ്പോൾ അതിങ്ങനെ ഇങ്ങോട്ട് അടിക്കും. നമ്മൾ വെള്ളം ഫോഴ്സിലിടുമ്പോൾ നമുക്കറിയാലോ, വെള്ളം ഇങ്ങനെ തെറിക്കും അല്ലേ? അപ്പൊ അത് തെറിക്കുമ്പോ ഈ ടോയ്ലറ്റിന്റെ നമ്മൾ കാണാത്തിടത്തുള്ള അണുക്കളൊക്കെ ഇങ്ങോട്ട് വരും. ആ അണുക്കള് എന്താണ് പറയുന്നത്? 2 മീറ്ററോളം വായുവിലേക്ക് സഞ്ചരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് നമ്മൾ ടോയ്ലറ്റ് അടച്ചതിന് ശേഷമേ ഫ്ലഷ് ചെയ്യാവൂ എന്നാണ് പറയുന്നത്. ഫ്ലഷ് ചെയ്യുന്നത് നമ്മൾ 2 പ്രാവശ്യം ഫ്ലഷ് ചെയ്യണം. ആദ്യം ഫ്ലഷ് ചെയ്താൽ അത് ശരിയായിട്ട് വൃത്തിയാകണമെന്നില്ല. ഒരു പ്രാവശ്യം കൂടെ, പിന്നെ അതിലെ ഫ്ലഷിൽ വെള്ളം നിറഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടെ നമ്മൾ ഫ്ലഷ് ചെയ്യണം. എന്നാലേ നമുക്ക് കാണുന്നിടമെങ്കിലും നന്നായിട്ട് ഫ്ലഷ് ആയിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ടോയ്ലറ്റ് അടച്ചിട്ട് വേണം ഫ്ലഷ് ചെയ്യാൻ. പിന്നെ കഴിയുന്നത്ര നമ്മൾ ടോയ്ലറ്റ് വാതില് എപ്പോഴും അവിടെ പറയുന്നുണ്ട്, ടോയ്ലറ്റ് അടപ്പും ടോയ്ലറ്റ് വാതിലും എപ്പോഴും അടച്ചിടണം. ഇപ്പൊ നമ്മളെ വീട്ടിലൊക്കെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആണ് അല്ലേ? പുതിയ വീടുകളിലൊക്കെ അറ്റാച്ച്ഡ് ആണ്. അപ്പൊ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആകുമ്പോൾ തുറന്നു കിടക്കുമ്പോ ഇങ്ങനെ അണു വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? വെള്ളം ഫ്ലഷ് ചെയ്തില്ല എങ്കിലും അണു ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബെഡ്റൂമിലും വീട് നിറച്ചും എന്തായിട്ട് വരും? ഈ അണുക്കൾ കൊണ്ട് നിറയും. അതുകൊണ്ട് അതൊക്കെ അല്ലേ നമ്മൾ ശ്വസിക്കുന്നത്. പിന്നെ ആഹാരം ചിലപ്പോ ഒക്കെ തുറന്നു വെക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അതെന്താണ്? ടോയ്ലറ്റ് വാതിലും ടോയ്ലറ്റ് എപ്പോഴും അടച്ചിടണം. ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോൾ പലരും സോക്സ് ധരിക്കുന്നതിനാൽ ടോയ്ലറ്റിനുള്ളിൽ ടോയ്ലറ്റിൽ മാത്രം ഉപയോഗിക്കാനുള്ള ഒരു ജോഡി സ്ലിപ്പറുകൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഈ ഷൂസ് ഒക്കെ ഇട്ടിരിക്കുന്നവരുടെ കാര്യമാണ്. അവർക്ക് എപ്പോഴും സോക്സ് ഊരിയിട്ട് കയറാൻ പറ്റത്തില്ല അല്ലേ? അപ്പൊ അത് കാരണം എന്താണ്? ഈ ഷൂസ് ധരിക്കുന്നവർ സോക്സ് ഊരുന്നില്ല. അപ്പൊ ആ സോക്സ് ഇട്ടിട്ട് ടോയ്ലറ്റിലൊക്കെ നമ്മൾ എല്ലായിടവും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, വെള്ളം തറയിൽ വീഴരുത് എന്നൊക്കെ. നമ്മൾ വല്ലയിടമൊക്കെ പോകുമ്പോ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, തറയിൽ വെള്ളം തൂകരുത് എന്ന്. അപ്പൊ അവിടെയൊക്കെ വൃത്തിയായിട്ട് കിടപ്പുണ്ടായിരിക്കും. എന്നാലും പ്രസരണം അവിടെ ഉണ്ടായിരിക്കും അല്ലെ? അണുക്കള്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? സ്ലിപ്പറുകൾ ഇട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ ആ സോക്സും കൊണ്ട് നമ്മള് ഷൂസിനകത്ത് എല്ലാം നമ്മൾ ബാക്ടീരിയ കൊണ്ടായിരിക്കും പിന്നെ നമ്മൾ യാത്ര ചെയ്യുക അല്ലെ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ടോയ്ലറ്റിന് വേണ്ടിയിട്ട് ഒരു ജോഡി സ്ലിപ്പറുകൾ മാറ്റി വെക്കണം എന്നാണ്. ചൂടുള്ള രാജ്യങ്ങളിൽ സോക്സ് ധരിക്കാത്തിടത്ത് ടോയ്ലറ്റ് പ്രവേശിച്ച ശേഷം കാലുകൾ കഴുകണം. നമുക്ക് ബാധകമാണ് അല്ലെ? ടോയ്ലറ്റ് പ്രവേശിച്ച ശേഷം കാല് കഴുകണം. അതുപോലെ തന്നെ നമ്മൾ ടോയ്ലറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാലും, ടോയ്ലറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുളിക്കണമെന്നാണ് പറയുന്നത്. അതിങ്ങോട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഒന്നിന് പോയാലും കൈയും കാലും ഒക്കെ നമ്മൾ കഴുകി വരണം എന്നുള്ളത്. നമ്മൾ 2 പോയില്ലെങ്കിലും, മലവിസർജനം നടത്തിയില്ലെങ്കിൽ തന്നെയും ഒന്നിന് പോയാലും നമ്മൾ എന്ത് ചെയ്യണം? കൈയും കാലും മുഖവും വായും ഒക്കെ കഴുകുന്നതാണ് നല്ലത്. മുഖം കഴുകിയില്ലെങ്കിൽ വായു നിർബന്ധമായിട്ടും കൈയും കാലും വായും കഴുകണമെന്നാണ്. കൃഷ്ണ. വൃത്തിയുള്ള വസ്ത്രങ്ങളും കാല് കഴുകണം. വൃത്തിയുള്ള വസ്ത്രങ്ങളും മറ്റു വസ്തുക്കളും ടോയ്ലറ്റ് ലിഡിന്മേൽ സൂക്ഷിക്കാൻ പാടില്ല. ചിലര് കൊണ്ട് ടോയ്ലറ്റിന്റെ മേളിൽ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് ഓരോന്ന് വെക്കും അല്ലെ? ചിലര് ബാത്റൂമിൽ പോയാൽ കാണുന്ന നിറച്ച് ഓരോന്നിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊന്നും പാടില്ല എന്നുള്ള. അതൊക്കെ അവിടെ ഒന്ന് കാണാനും വൃത്തികേടാണ്. പിന്നെ അണുക്കളെല്ലാം അതിലിങ്ങനെ കയറിയിരിക്കും അല്ലെ? ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കണം എന്നാണ്. അപ്പൊ നമുക്ക് തണുപ്പ് വേണമെന്നില്ല, ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് കുളിക്കാം എന്നുള്ള. തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ ഇഷ്ടമുള്ളവർ അതിൽ കുളിക്കുക.
പിന്നെ കഴിയുന്നതും ഏതാണ് എപ്പോ വേണമെങ്കിലും കുളിക്കാൻ വേണ്ടിയിട്ടാണ് ഇളം ചൂടുവെള്ളം. തണുപ്പുള്ള സമയത്തൊക്കെ നമുക്ക് കുളിക്കണമെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കാം. ഒരാളുടെ കുളി അവസാനിക്കുമ്പോൾ തണുത്ത വെള്ളം ഒഴിക്കുന്നത് ആരോഗ്യകരവും ധ്യാനത്തിനായി ശരീരവും മനസ്സും ഉന്മേഷമാകുവാൻ സഹായിക്കും. നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിച്ചാലും പിന്നെ എന്താണ് നമ്മൾ തണുത്ത വെള്ളത്തിലും കൂടെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ഉന്മേഷം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. സന്യാസിമാർ ദിവസവും 3 നേരം കുളിക്കണം. ഗൃഹസ്ഥരും ബ്രഹ്മചാരികളും കുറഞ്ഞത് ഒരു ദിവസം 2 നേരമെങ്കിലും കുളിക്കണം. അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും നിർബന്ധമായിട്ട് കുളിക്കണം എന്നാണ്. സന്യാസിമാരെന്ന് ഇവിടെ ഉദ്ദേശിക്കണം സന്യാസം സ്വീകരിച്ചവരുണ്ട്. ബ്രാഹ്മണികൾ ദീക്ഷ എടുത്തവരും 3 നേരം കുളിക്കണം, രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം. കാരണം 3 നേരം അവർ ഗായത്രി മന്ത്രം ചൊല്ലാനുണ്ട്. ഗായത്രി മന്ത്രം 10 കണ്ടുണ്ട്. അത് 10 പ്രാവശ്യം കണ്ട് അവർ ചൊല്ലണത്. അപ്പം 3 പ്രാവശ്യം ചൊല്ലണം. അപ്പൊ 3 പ്രാവശ്യം അവര് കുളി കഴിഞ്ഞിട്ടാണ് ഗായത്രി മന്ത്രം ചൊല്ലുന്നത്. അപ്പൊ രാവിലെയും വൈകിട്ടും കുളിക്കണം. പിന്നെ എന്താണ് ഒരു നേരമെങ്കിലും ദിവസവും കുളിച്ച് ഇതാണ് ശുദ്ധമായിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള വസ്ത്രം ധരിക്കണം. എപ്പോ കുളിക്കണമെന്ന് പറയുന്നുണ്ട്. നമ്മള് അതിന് നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്. നമുക്ക് നാളെ അടുത്ത ദിവസം പഠിക്കാം. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ.